Namaskaram. തന്റെ രാഷ്ട്രീയവും കോൺഗ്രസ് ആണെന്ന് ഉറക്കെ തുറന്നു പറഞ്ഞിട്ടുള്ള നടനാണ് സലീം കുമാർ. പലപ്പോഴും കോൺഗ്രസിന് വേണ്ടി തെരഞ്ഞെടുപ്പുകൾ പ്രചരണത്തിനും താരം സജീവമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയം പറഞ്ഞതുകൊണ്ട് സിനിമകളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് താരം. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. സിനിമകളിലെ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചും നടൻ പ്രതികരിച്ചു. സലീം കുമാറിന്റെ വാക്കുകളിലേക്ക് പോകാം. രാഷ്ട്രീയം എന്നത് എന്റെ അസ്തിത്വമാണ്. ഞാനൊരു കോൺഗ്രസ്കാരനാണെന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്നോ കേരളം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമെന്നോ ഞാൻ കരുതുന്നില്ല. രാഷ്ട്രീയം പറഞ്ഞതുകൊണ്ട് സിനിമയിൽ ചാൻസ് കിട്ടാതാകുമെന്ന് ഞാൻ കരുതുന്നില്ല. രാഷ്ട്രീയ കാരണം കൊണ്ട് ഞാൻ ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയോ ബി ജെ പി കാരനെയോ ദ്രോഹിക്കാറില്ല, ശത്രുവായി കാണാറില്ല. അവരെല്ലാം തന്നെ തന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. മഹാരാജാസ് കോളേജിൽ ഉണ്ടായിരുന്ന എല്ലാവരും SFI-ക്കാരായിരുന്നു. അമൽ ധീരജ്, ആഷിഖ് അബു, അൻവർ, രാജീവ് രവി ഇവരെല്ലാം SFI-ക്കാരായിരുന്നു. എന്നാൽ ഇവരുമായി ഇപ്പോഴും നല്ല സൗഹൃദമാണ് നിലനിർത്തുന്നത്. സുഹൃത്തുക്കളെ സുഹൃത്തുക്കളായി കാണാനും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കാണാനും എനിക്കറിയാം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വിളിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്കെതിരെ ഞാൻ പ്രചരണത്തിന് പോകാറില്ല. ഉദാഹരണത്തിന് പി രാജീവിനെതിരെ കളമശ്ശേരിൽ പ്രചരണത്തിന് വിളിച്ചിരുന്നു, ഞാൻ പോയില്ല. മുകേഷ്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയാണ് മത്സരിച്ചത്. ഗണേഷ് കുമാർ, എന്തിന് ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച സുരേഷ് ഗോപിക്കെതിരെ പ്രചരണത്തിന് വിളിച്ചു, ഞാൻ പോയില്ല, ഞാൻ പോവില്ല. രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടമാണ്. എന്റെ രാഷ്ട്രീയം പറഞ്ഞത് കൊണ്ട് എന്നെ സിനിമയിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, സലീം കുമാർ പറയുന്നു. അതേസമയം നിറത്തിന്റെയും വണ്ണത്തിന്റെയും എല്ലാം പേരിൽ സിനിമയിൽ ബോഡി ഷെയ്മിങ് നടത്തുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും നടൻ അഭിമുഖത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ആളുകൾ ചിരിക്കുന്നിടത്തോളം ബോഡി ഷെയ്മിങ് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ബോഡി ഷെയ്മിങ്ങിനെ വിമർശിക്കുന്നവർ തന്നെ അത് കേട്ട് ചിരിക്കുകയാണ്. ബോഡി ഷെയ്മിങ് നടത്തിയാൽ ആളുകൾക്ക് അത് ദഹിക്കില്ല, ആളുകൾ ആസ്വദിക്കില്ല എന്ന സ്ഥിതി വന്നാൽ സിനിമയിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടാകില്ല. ഇപ്പോൾ സിനിമാക്കാർക്ക് കുറച്ച് പേടി വന്നിട്ടുണ്ട്. ഞാൻ ബോഡി ഷെയ്മിങ് ചെയ്യില്ല, അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ വന്നാൽ ഞാൻ ചെയ്യില്ലെന്ന് പറയാറുണ്ട്, സലീം കുമാർ പറയുന്നു. ഈ അരങ്ങ് എപ്പോൾ വിടുമെന്നോ വിടണമെന്നോ പറയാനൊന്നും നമുക്ക് സാധിക്കില്ല. കാരണം കാലേക്കൂട്ടി ഉറപ്പിച്ച് വന്നതല്ല സിനിമയിലേക്ക്, ഇതൊരു എക്സ്കർഷൻ പോലെയാണ്. എന്തൊക്കെ കണ്ടു, എന്തൊക്കെ ആസ്വദിച്ചു, ആരൊക്കെ കണ്ടു, ആരുമായൊക്കെ സൗഹൃദം കൂടി, അത്രേ കണക്ക് കൂട്ടുള്ളൂ. ഞാൻ എനിക്ക് വേണ്ടിയാണ് അഭിനയിക്കുന്നത്. സലീം കുമാർ ഇല്ലെങ്കിലും മലയാള സിനിമ ഉണ്ടാകും, മലയാളി ഉണ്ടാകും, മലയാളം ഉണ്ടാകും, സലീം കുമാർ പറയുന്നു. എന്റെ മക്കൾക്കാണ് ഞാൻ ജീവിച്ചിരിക്കണം എന്നത് ഏറ്റവും ആവശ്യം. ഞാനില്ലാതെയും അവർ ജീവിക്കണം, ജീവിച്ചേ മതിയാകും. ഞാൻ എൻ്റെ അമ്മ മരിച്ച സമയത്ത് ആത്മഹത്യ ചെയ്യണമെന്ന് കരുതിയിരുന്ന ആളാണ്. 2000-ലാണ് അമ്മ മരിച്ചത്. 21 കൊല്ലമായി ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നു. നമ്മൾ ഇല്ലെങ്കിലും ലോകമില്ലെന്നത് നമ്മുടെ വെറും തോന്നലാണ്. ഇപ്പോൾ താൻ സിനിമയ്ക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയാണെന്നും സലീം കുമാർ പറയുന്നു. പശുവിനെ കേന്ദ്ര കഥാപാത്രമാക്കിയാണ് സിനിമ. ഹരീഷ് കണാരനാണ് കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. അവനെ കഥ പറഞ്ഞു കേൾപ്പിച്ചു, അവന് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ചെയ്യണമെന്ന് കരുതിയിരുന്ന സിനിമയാണ്. എന്നാൽ ഡയറക്ഷനും സ്ക്രിപ്റ്റും ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും അഭിമുഖത്തിൽ സലീം കുമാർ പറഞ്ഞു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.